കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ കുറിച്ച് ഒരു വിധത്തിലുമുള്ള അഭിപ്രായ പ്രകടനവും നടത്തരുതെന്ന് പാർട്ടി വക്താക്കളോടും ഭാരവാഹികളോടും കോൺഗ്രസ് താക്കീത് നൽകി. അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്ന ശശി തരൂരിനെ പാർട്ടി നേതാവ് ഗൗരവ് വല്ലഭ് വിമർശിച്ചതിന് പിന്നാലെയാണ് ഈ താക്കീത് വന്നത്. സോണിയാഗാന്ധി അസുഖബാധിതയായി ആശുപത്രിയിൽ കിടന്നപ്പോൾ കത്തയച്ചത് മാത്രമാണ് പാർട്ടിക്കുള്ള തരൂരിൻ്റെ സംഭാവന എന്നായിരുന്നു വല്ലഭിൻ്റെ പരിഹാസം. മറ്റൊരു സ്ഥാനാർത്ഥിയായ രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെലോട്ടിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വല്ലഭ് നടത്തിയ പ്രസ്താവന അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് നേതാക്കൾ പക്ഷം പിടിക്കുന്നതിൻ്റെ ആദ്യ സൂചനയായിരുന്നു. ഇതിലെ അപകടം തിരിച്ചറിഞ്ഞാണ് പാർട്ടി ഉന്നത തലങ്ങളിൽ നിന്നുള്ള ഈ മുന്നറിയിപ്പ് വന്നത്. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സഹപ്രവർത്തകരെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിൽ നിന്ന് കർശനമായി വിട്ടുനിൽക്കാൻ ACC എല്ലാ വക്താക്കളോടും ഭാരവാഹികളോടും ആവശ്യപ്പെടുന്നുവെന്നാണ് പാർട്ടി ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ബന്ധപ്പെട്ട എല്ലാവർക്കും അയച്ച സന്ദേശത്തിൽ വ്യക്തമാക്കിയത്. ഗൗരവ് വല്ലഭ് പാർട്ടി വക്താവാണ്. എന്നാൽ തരൂരിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമാണെന്നും ജയറാം രമേശ് വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി തന്നെ പാർട്ടി നേതൃത്വം ഏറ്റെടുക്കണമെന്നാണ് മറ്റ് പ്രവർത്തകരെ പോലെ താനും ആഗ്രഹിക്കുന്നതെന്ന് ട്വീറ്റ് ചെയ്തുകൊണ്ടാണ് ഗൗരവ് വല്ലഭ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. എന്നാൽ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കില്ലെന്ന തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നാൽ കോൺഗ്രസിൽ ഒരാളെ തെരഞ്ഞെടുക്കണമെന്നും വല്ലഭ് കൂട്ടിച്ചേർത്തു. പൊതുചർച്ചയിൽ പ്രത്യക്ഷപ്പെടുന്ന രണ്ട് പേരുകൾ നോക്കിയാൽ രണ്ടുപേരും തമ്മിൽ ഒരു താരതമ്യവുമില്ലെന്നായിരുന്നു തരൂരിനെ ഉന്നം വെച്ചുകൊണ്ടുള്ള വല്ലഭിൻ്റെ പ്രതികരണം. കേന്ദ്രമന്ത്രി 3 തവണ, മുഖ്യമന്ത്രി 5 തവണ, MP 5 തവണ, MLA എന്നിങ്ങനെ രാഷ്ട്രീയ രംഗത്ത് തിളങ്ങിയ വ്യക്തിത്വമാണ് ഗെലോട്ട്. നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിനെ തറപറ്റിച്ചുള്ള ഗെലോട്ടിൻ്റേത് കളങ്കമില്ലാത്ത രാഷ്ട്രീയ ജീവിതമാണെന്ന് തുടർന്നടിച്ച വല്ലഭ് കഴിഞ്ഞ 8 വർഷത്തിനിടെ പാർട്ടിക്ക് വലിയ ഒരു സംഭാവന മാത്രം ശശി തരൂർ നൽകിയിട്ടുണ്ടെന്ന് പരിഹസിക്കുകയും ചെയ്തു. തുടർന്നാണ് ആശുപത്രിയിൽ കഴിഞ്ഞ വേളയിൽ സോണിയയ്ക്ക് തരൂർ കത്തയച്ചുവെന്ന പരാമർശം നടത്തിയത്. പാർട്ടിയിൽ പരിഷ്കരണങ്ങൾ ആവശ്യപ്പെട്ട് തരൂർ ഉൾപ്പെടെയുള്ള G23 നേതാക്കൾ 2020 അയച്ച കത്താണ് ഇതിലൂടെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. കോടിക്കണക്കിന് പാർട്ടി പ്രവർത്തകരെ അത് വേദനിപ്പിച്ചുവെന്നും ട്വിറ്ററിൽ അദ്ദേഹം കുറിച്ചു.